ഹായ്, ഇന്നത്തെ പരിപാടി മീൻ പിടുത്തമായിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് അണ്ടിക്കോട് കായലിനാട്ടുള്ളത്. അപ്പം ഇവിടെ നമ്മൾ ചൂണ്ടലിടാൻ വേണ്ടി വന്നതാണ്. ചൂണ്ടലിടാൻ വന്നപ്പോൾ നമ്മൾ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. പട്ടർപ്പാലം, ചാലപ്പുറം, ഉളപ്പാറ അവിടെയൊക്കെ ഞങ്ങൾ പോയി. അവിടെ നിന്നൊന്നും കിട്ടിയില്ല. അങ്ങനെ നേരെ നമ്മൾ അണ്ടിക്കോടേക്ക് വെച്ച് പിടിച്ച് ഇവിടെ വന്ന് നോക്കുമ്പം ഇവിടെ വല വീശുന്നവരുണ്ട്, മീൻ പിടിക്കുന്നവരുണ്ട്, ചൂണ്ടലിടുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ചൂണ്ടിട്ടിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ രണ്ട് ചേട്ടന്മാർ ഇവിടുന്ന് വീശുന്നുണ്ട് കേട്ടോ. വല നന്നായി വീശുന്നുണ്ട്, നല്ല പരന്നങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കാര്യമായിട്ട് ഇവിടെ കിട്ടുന്നത് മുള്ളനുണ്ട്, മാലാൻ്റെ കുട്ടിയുണ്ട്, പിന്നെ കോലാനുണ്ട്. അപ്പം എല്ലാ വീശലിലും നന്നായിട്ട് മുള്ളൻ്റെ കുട്ടി കിട്ടുന്നുണ്ട്, ചെറിയ. അപ്പോൾ അതാക്കണ അതിൽ മറ്റേ അതിലെ പാരുണ്ട്, മുള്ളൻ്റെ കുട്ടിയുണ്ട്. കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, രണ്ടാൾ വീശുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കോലത്തിൽ മീൻ അവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതാക്കണം ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുക. അപ്പം നമ്മൾ നമ്മളടുത്ത് വീശിവല എടുത്തില്ല കേട്ടോ. വീശിവല എടുക്കാത്ത കാരണം ചൂണ്ടൽ മാത്രമേ ഉള്ളൂ കയ്യിൽ. അപ്പോൾ നമ്മളെ കോയക്ക അവിടെ കുത്തിന്ന് ചൂണ്ട ഇടുന്നുണ്ട്. എന്തോ കിട്ടിയെന്നുള്ള അറിയില്ല. നമ്മൾ അവിടെ നിന്ന് കോയക്കാനോ പറഞ്ഞ് നിങ്ങൾ ഏതായാലും ചൂണ്ടിടും, നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോകുന്ന. അപ്പോൾ ജസീറും ഉണ്ട്, ഞാനും ഉണ്ട്. അപ്പോൾ നമ്മൾ വട്ടർപ്പാലത്തൊന്നും പോയിട്ടൊന്നും കിട്ടില്ല. അപ്പം നമ്മൾ വന്നാൽ ചേട്ടന് വീശലുണ്ടോ? അയ്യോ, എന്താല്ലേ വലയൊക്കെ ഫുള്ളായിട്ട് ഇങ്ങോട്ട് നൂർന്നിട്ട് നല്ല രസം, നല്ല കാറ്റാട്ടോ. അതായത് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഈ ഒരു സ്ഥലത്ത്, ഈ ഒരു ഏരിയയിൽ നിറച്ച് ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. നല്ല കാറ്റ്. നേരെ ഓപ്പോസിറ്റ് ഒരു തെങ്ങും തോപ്പ്, അതിൻ്റെ മുകളിൽ കൂടെ ഒരു അണ്ടിക്കോട് മറ്റേ ഒരു പാലം പോകുന്നുണ്ട്. ഇവിടെ വണ്ടി പോകുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. നല്ല ഒരു ലൊക്കേഷനാണ്. അതൊക്കെ നമ്മളെ ചേട്ടൻ വീശി വന്നിട്ടുണ്ട്. ഇതിലൊരു മാലാൻ്റെ കുട്ടി കാണുന്നുണ്ട്. മുള്ളൻ തന്നെയല്ല എല്ലാവർക്കും ഓരോ വീശലിലും കിട്ടുന്നത്. ഭയങ്കര സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഊന്ന് പറഞ്ഞിട്ടുള്ള സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുള്ള് കൈക്ക് കുടിഞ്ഞാൽ നല്ല സുഖം ഉണ്ടാവും. അപ്പം നമ്മളിന്ന് ചേട്ടന്മാരുടെ വീശലും കാര്യങ്ങളും ഒക്കെ കണ്ട് ഇങ്ങനെ ഇതാക്കുന്ന രണ്ടാളെ എത്തി 2 ബക്കറ്റ് ഉണ്ട്. അപ്പം ഒരാളെ ബക്കറ്റ് ഏകദേശം ഒരു കാഭാഗമായിട്ടുണ്ട്. മറ്റാളെ ബക്കറ്റിൽ ഇങ്ങനെ പെറുക്കിയിടുന്നുണ്ട്. ഞാനും കുറച്ച് മീൻ പെറുക്കിയിടാൻ കൂടി കൊടുത്ത് രസമല്ലേ. അപ്പം ഇങ്ങനെ നമ്മളൊരു ചേട്ടന് തോണി എടുത്തിട്ട് വല ഇട്ടിട്ടുണ്ട്, തണ്ടാടി ഇട്ടിടുന്നുണ്ട് മുകളിൽ. അപ്പോൾ തണ്ടാടി നോക്കാൻ വേണ്ടി തോണി എടുത്ത് മേലോട്ട് പോവാണ്. വന്നാൽ അറിയാം എന്തെങ്കിലും ഉണ്ടോ അല്ലേ എന്നുള്ളത്. അപ്പം ഒരാൾ അവിടെ ഒരു കുഴിയാട്ടോ. പിന്നെ ഈ മുരുവിൻ്റെ തോട് കാലിന് കുടുങ്ങിയാൽ ഭയങ്കര വേദന പറഞ്ഞിട്ടാണെങ്കിൽ ഒരു ഭയങ്കര പുകച്ചിലാണ്. അപ്പോൾ ഇവർ ഷോക്സൊക്കെ ഉപയോഗിച്ചിട്ടാണ് വെള്ളത്തിലിറങ്ങിന് പിടിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങരുത് കേട്ടോ. മണലല്ല, മുരുവിൻ്റെ തോടാണ്. അവർ മുരു എടുത്തുകൊണ്ട് ഈ തോട് കരക്കൽ കൂട്ടിയിടുന്നവരും ഉണ്ട്. പിന്നെ മുരുവിൻ്റെ തോല് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കാലിന് കുടുങ്ങിക്കുകയാണെങ്കിൽ ഭയങ്കര മൂർച്ചാട്ടോ. അപ്പം സാധാ തോല് പോലല്ല, മുരുവിൻ്റെ ഭയങ്കര ഉറപ്പുള്ള തോടാണ്. അപ്പോൾ അതാക്കണ ചേട്ടൻ്റെ വലി കണ്ടിട്ട് എന്തോ കാര്യമായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഏതായാലും വലിച്ചെടുക്കുക, നമ്മൾ നോക്കുക എന്താ ഉള്ളത് എന്നുള്ളത്. മുള്ളം തന്നെ അവിടെ കാര്യമായിട്ട്. ഉപ്പുവെള്ളമാട്ടോ അത്, കടലിൻ്റെ ഈ കായലായതുകൊണ്ട് ഉപ്പുവെള്ളമാണ്. അത്യാവശ്യം മീൻ പിടിക്കുന്നുണ്ട്. രാവിലെ വരണം എന്നാണ് പറഞ്ഞത്. രാവിലെ വന്നാൽ നല്ല മീൻ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേട്ടനെ വല വരുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. മുള്ളം തന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഒരുപാട് മുള്ളുണ്ട്. അപ്പോൾ ഒരാൾ വീശും, ഒരാൾ പോവും, ഒരാൾ ഇറങ്ങി വീശും, ഒരാൾ വലിക്കും, ഒരാൾ വീശും. ഒരു പ്രക്രിയയിലാണ് അവർ പോകുന്നത്. കൂടുതൽ ആൾക്കാരൊന്നും മീൻ പിടിക്കാൻ അവിടെ വരലില്ല. എന്നാലും ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ മീൻ പിടുത്തക്കാർ കേട്ടോ. തോണിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പം നമ്മളവരോട് ചോദിച്ച് നമുക്ക് മീൻ തരുമോയെന്ന് ചോദിച്ചു കൊടുക്കുക. അപ്പോൾ അവർ പറഞ്ഞ ഇത് ഓർഡർ കൊടുത്തതാണ്, കൊടുക്കാനുള്ളതാണ് ഒരാൾക്ക്. അപ്പം അതാ നല്ലൊരു കോലാനല്ലോ, വലിയൊരു കോലിമീനുണ്ട്. അപ്പം നല്ല മുള്ളനുണ്ട്. ഓരോ വീശലിന് ഒരു 10-20 മീനോളം അവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ, ഓരോ വീശലിൽ. അയ്യോ, എന്താ വലിപ്പം എന്നറിയാം.
ഭയങ്കര ടേസ്റ്റ് ആട്ടോ മീൻ. ഏതായാലും ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് കുറച്ച് മീൻ മേടിച്ചിരുന്നു. അപ്പം ഒരു രക്ഷയില്ല, നല്ല പഞ്ഞിയുള്ള മീൻ. അപ്പോൾ ഏകദേശമൊക്കെ ബക്കറ്റ് ഒരു ചേട്ടൻ്റെ നിറഞ്ഞിട്ടുണ്ട്. നോക്കണം, ഈ ഒരു ചേട്ടന് മുരുവിനെ പിടിച്ചും വേണ്ടി കരക്കിരിക്കുകയാണ്. അപ്പോൾ മുരു പിടിക്കുന്നവരുണ്ട്, വീശുന്നവരുണ്ട്, കാറ്റ് കൊള്ളാൻ വന്നവരുണ്ട്, പൊള്ളിച്ച് ഉണ്ട്. പിന്നെ 2-3 മീൻ ഐറ്റംസ് ഉണ്ട്. പേര് നമുക്ക് അത്ര കൂടി കറക്റ്റ് കിട്ടുന്നില്ല കേട്ടോ. ഓരോ ഭാഗത്തേക്ക് ഓരോ പേരാണല്ലോ പറയാം. അപ്പോൾ ഏതായാലും നമ്മൾ 3 മണി ആയിട്ടുണ്ട്, വിശക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇതാക്കണം, അടുത്ത വീഡിയോക്കായി കാത്തിരിക്കാം. ഓക്കെ, ബായ്.